കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാളുല്ലാസയാത്ര പോയപ്പോൾ നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസയാത്ര പാമ്പിനെ തുറന്നോട് നേരത്തെ അടുത്ത് വന്നോ? അതിന് പരിചയം വീണ്ടും നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്താൽ പറഞ്ഞു എന്തിനാ കുറെ മാർക്ക്, ഞാൻ ഡബിൾ പാസ് ആണ്, എനിക്ക് വേണ്ട മാർക്ക് വേണ്ട. പക്ഷെ ഈ മാർക്ക് അവർക്ക് നഴ്സിംഗിൽ കിട്ടില്ല. നഴ്സിംഗ് കേരളത്തിൽ കിട്ടണമെങ്കിൽ പക്ഷെ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് നിങ്ങളുടെ ടീച്ചേഴ്സ് ഇതുപോലെ NSS